कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण हरे ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणरघुललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्णा चैतन्या प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 14-ാം ദിവസമാണ്. 14-ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ മറ്റ് അധ്യായങ്ങളിലൊക്കെ ചെറുതായിട്ട് കുറേശ്ശെ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഈ അധ്യായത്തിലൂടെ ഈ 3 ഗുണങ്ങളെ കുറിച്ച് സംശയലേശമന്യേ വിവരിച്ചു തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം അതായത് ജ്ഞേയം എന്നീ വാക്കുകളുടെ നിർവചനം അർജുനൻ ചോദിച്ചു. ഭഗവാൻ അതിന് മറുപടി നൽകി അല്ലെ. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, ജ്ഞേയത്തിനെ കുറിച്ച് വിവരിച്ചു. എന്താണ് നമ്മൾ അറിയേണ്ടത്? പരമാത്മാവിനെ കുറിച്ചാണ് അല്ലെ നമ്മൾ അറിയേണ്ടത്. അപ്പോ പിന്നെ മായ കാരണത്താലാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കാത്തത് അല്ലെ. പിന്നെ ഈ ത്രിഗുണങ്ങള്, ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ചാണ് ഓരോ വ്യക്തിയുടെയും വാക്കും ചിന്തയും പ്രവൃത്തിയും എല്ലാം വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മളും പഠിക്കും. അപ്പോൾ നമ്മൾ 7-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമാണ് ഈ മായയെ നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ അല്ലെ. ഈ മായ കൊണ്ടാണ് നമ്മൾക്ക് യാഥാർത്ഥ്യമൊന്നും അറിയാൻ സാധിക്കാത്തത് അല്ലെ. നമ്മൾ ആത്മാവാണ് എന്നൊന്നും നമ്മൾ അറിയണില്ല. നമ്മൾ ഈ ഭൗതികതയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുക. ഇത് തന്നെയാണ് ലോകം എന്ന് വിചാരിച്ചിട്ട് അല്ലെ. ഇത് വെറും നിരർത്ഥകമാണ് ഈ ഭൗതിക ലോകം. അതിന്റെ നിരർത്ഥകത മനസ്സിലാക്കി പരമപദപ്രാപ്തിയിലേക്ക് പരിശ്രമിക്കുകയാണ് നമ്മൾ ഈ അമൂല്യമായ മനുഷ്യ ജീവിതം കിട്ടിയിട്ട് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. ഇപ്പോ തുടർച്ച ഈ അധ്യായത്തില് ഇനി ഒരു ഉത്കൃഷ്ടമായ ജ്ഞാനമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 3 ഗുണങ്ങളെ കുറിച്ച്. ഈ ജ്ഞാനം നേടിയാല് ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചനം ഉണ്ട് എന്നാണ്. പിന്നെ ഭൗതിക പ്രകൃതിയിലെ ഈ ത്രിഗുണങ്ങൾ ഉണ്ടല്ലോ, അത് ജീവാത്മാവിനെ എങ്ങനെ ഈ ഭൗതികതയിൽ കുടുക്കിയിടുന്നു എന്ന് ബന്ധിക്കുന്നു എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് എന്ന് പറയും. ഓരോ ഗുണത്തിലുള്ള ആള് ശരീരം വെടിയുമ്പോൾ എങ്ങോട്ടാണ് എത്തിച്ചേരുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെ ഈ ത്രിഗുണങ്ങളെ മറികടക്കാം എന്നുള്ള ടെക്നിക്കും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ഈ അധ്യായത്തില്. പോകാം നമുക്ക് 14-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നുള്ള 14-ാം അധ്യായം. അപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലേ? ആദ്യം അവിടുന്ന് തുടങ്ങാം നമുക്ക്. ഇപ്പൊ ഒരു കഥ പറയട്ടെ. ഇക്ഷ്വാകു രാജാവിന്റെ 12-ാമത്തെ പുത്രനായിട്ടുള്ള നിമി ധാർമ്മികനാണ്. ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഗൗതമ മുനിയുടെ ആശ്രമത്തിനടുത്ത് ജന്തുപൂർ എന്ന ഒരു നഗരം ഉണ്ടാക്കി. അങ്ങനെ അവിടെ ഒരു യജ്ഞം നടത്താൻ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. പിതാവിനോട് ആജ്ഞയൊക്കെ ചോദിച്ചു. യജ്ഞ സാമഗ്രികളൊക്കെ കൊണ്ടുവന്നു. ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യൻ തുടങ്ങി വേദപാരംഗതരായിട്ടുള്ള തപസ്വികളായിട്ടുള്ള മുനിവര്യന്മാരെയൊക്കെ ക്ഷണിച്ചു. അങ്ങനെ എല്ലാ സംഭാരങ്ങളും ഒക്കെ ഒരുക്കി വെച്ചതിന് ശേഷം കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനോട് പറഞ്ഞു, ഞാൻ യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ കൃപ ചെയ്യണം അങ്ങ്. 5000 വർഷത്തേക്ക് യജ്ഞദീക്ഷ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോഴ് വസിഷ്ഠ മുനി പറഞ്ഞു, പറ്റില്ല, ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകേണ്ടതുണ്ട്. 500 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പോഴേ ഒരു കാര്യം ചെയ്തോളൂ, താങ്കള് യജ്ഞ സാമഗ്രികളൊക്കെ സൂക്ഷിച്ചു വെച്ചോളൂ. ഇന്ദ്രന്റെ യജ്ഞം 500 വർഷം കൊണ്ട് കഴിയുമല്ലോ, അപ്പൊ ഞാൻ തിരിച്ചു വരാം പറഞ്ഞു. അപ്പോ നിമി പറഞ്ഞു, ഗുരുദേവ, അങ്ങനെ ചെയ്യരുത്. ഇപ്പോ ഞാൻ അനേകം മുനിവര്യന്മാരെയൊക്കെ ഈ യജ്ഞത്തിനായിട്ട് ക്ഷണിച്ചു കഴിഞ്ഞു. എന്റെ യജ്ഞം വിട്ട് അങ്ങ് പോകരുത് എന്ന് പറയാണ്. എന്നാൽ വസിഷ്ഠൻ അതൊന്നും കൂട്ടാക്കിയില്ല. ഇന്ദ്രന്റെ യജ്ഞത്തിന് വേണ്ടിയിട്ട് പോയി. പിന്നെ എന്താ ചെയ്യാ? വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോ നിമി മഹാരാജ എന്തു ചെയ്തു? ഗൗതമ മുനിയെ ആചാര്യനാക്കിക്കൊണ്ട് അങ്ങനെ തുടങ്ങാൻ തീരുമാനിച്ചു. നദീതീരത്ത് യജ്ഞശാല നിർമ്മിച്ചു. അങ്ങനെ യജ്ഞം നടക്കുകയാണ്. അങ്ങനെ നിമി രാജാവാണെങ്കിൽ 5000 വർഷത്തെ യജ്ഞദീക്ഷയാണ് എടുത്തിരിക്കുന്നത്. നിറയെ ധാരാളം ദ്രവ്യങ്ങളും പണവും ഒക്കെ നൽകി എല്ലാ മുനീശ്വരന്മാരെ പ്രസന്നരാക്കി. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇന്ദ്രന്റെ 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞ് വസിഷ്ഠ മുനി ഇവിടെ യജ്ഞം എന്തായി, തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് വരികയാണ്. നോക്കുമ്പോ എന്താ, ഇവിടെ യജ്ഞം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ രാജാവിനെ ആണെങ്കിൽ അവിടെ കാണാനില്ല. രാജാവാണെങ്കിൽ ഈ യജ്ഞത്തിന് രാത്രിയും പകലില്ലാണ്ട് ഓടി നടന്നിട്ട് കുറച്ചു നേരം വിശ്രമിക്കാൻ പോയതാ. രാജാവ് ഉറങ്ങായിരുന്നു, ആരും ഉണർത്തിയില്ല. അപ്പൊ അങ്ങനെ കാണാനാകാതെ വന്നപ്പോ എന്നെ അപമാനിച്ചു എന്ന് കണക്കാക്കി അപമാനിതനായ മുനിക്ക് ദേഷ്യം വന്നു. അങ്ങനെ രാജാവിനെ ശപിച്ചു. വിഡ്ഢി, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും കുലഗുരുവായിട്ടുള്ള എന്നെ ഒഴിവാക്കിയിട്ട് നീ യജ്ഞം നടത്തി, എന്നെ അവഹേളിച്ചു. അപ്പോ അങ്ങനെയുള്ള നിന്റെ ശരീരം നഷ്ടമാവട്ടെ, നീ വിദേഹനാവട്ടെ എന്ന് ശപിച്ചു. അത് കേട്ട് പരിചാരകര് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ ഉണർത്തി. അങ്ങനെ വസിഷ്ഠ മുനിയുടെ ക്രോധത്തിന്റെ വിവരമൊക്കെ പറഞ്ഞു. രാജാവ് പറഞ്ഞു, ഇതിൽ എന്റെ കുറ്റമില്ല. അങ്ങ് ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മ സിദ്ധാന്തങ്ങളൊക്കെ അറിഞ്ഞിട്ടും അങ്ങ് നിന്ദിത കർമ്മം ചെയ്തു. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് ഇങ്ങനെ എന്നിൽ കുറ്റാരോപണം ചെയ്യരുത്. ക്രോധം വെടിയൂ, ചണ്ടാളനായിട്ട് എന്നെ ഇങ്ങനെ ശപിക്കരുത് എന്ന് പറയാണ്. അങ്ങയുടെ ഇപ്പൊ എല്ലാ ക്രോധം ഉണ്ടല്ലോ, ആ ക്രോധം കാരണം അങ്ങയുടെ ഗുണങ്ങളെല്ലാം നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങും ശരീരമില്ലാത്തവനാകട്ടെ. അങ്ങനെ രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടി ദുഃഖത്തിലായി. അപ്പൊ വസിഷ്ഠൻ സ്വന്തം പിതാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ അടുത്ത് പോയി അങ്ങനെ ശാപമോക്ഷമൊക്കെ വാങ്ങിച്ചു. പിന്നെ വീണ്ടും വസിഷ്ഠനായിട്ട് ജനിക്കുന്നുണ്ട്. എന്നാല് നവയോഗികള് ഇവിടെ വരുന്നുണ്ട് അല്ലെ. നവയോഗികള് വന്നിട്ട് നിമി രാജാവിന് വേണ്ടുന്ന ആധ്യാത്മിക ജ്ഞാനമൊക്കെ നൽകി അദ്ദേഹം ഭഗവാനില് ലയിച്ചു എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്,
ഇത്ര വേദാംഗ പാരംഗതനായിട്ടുള്ള ആ വസിഷ്ഠ മുനിക്ക് പോലും ക്രോധം വന്നു അല്ലേ? അപ്പോ നമ്മളും ഈ താഴ്ന്ന തമോ ഗുണത്തിലേക്ക് വീഴാതെ നമ്മളും നോക്കണം. എപ്പോഴും വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അധപ്പതിച്ചു പോകാൻ സാധിക്കും. അപ്പൊ നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. അതാണ് ഈ കഥയിൽ നിന്ന് മനസ്സിലായത്. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെപ്പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇപ്പൊ പരമമായിട്ടുള്ള അറിവ്, ഗുഹ്യമായിട്ടുള്ള ജ്ഞാനം, ഇതൊക്കെയാണ് അല്ലെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കണേ അർജുനനോട് ഭഗവാൻ. അപ്പോഴിവിടെ പറയാണ്, ഏതൊരു അറിവ് ഉണ്ടായിട്ടാണോ എല്ലാ ഋഷികളും തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവ ഉത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനം ഉണ്ടല്ലോ, അതിനെ ഞാൻ നിനക്ക് വീണ്ടും ഞാൻ പറഞ്ഞു തരാം എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പോ ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയണത്? ഏതൊന്നറിഞ്ഞിട്ടാണോ എല്ലാ ഋഷികളും തികഞ്ഞ പരിപൂർണത നേടിയത്, ആ സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. 7 മുതൽ 12 അധ്യായം വരെ ഭഗവാൻ തന്നെ കുറിച്ച് വെളിപ്പെടുത്തി അല്ലെ. വിനയപൂർവം അറിവ് നേടുന്നവർക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കും എന്ന് കഴിഞ്ഞ അധ്യായത്തിലും കണ്ടു നമ്മള്. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലെയാണ് ഈ ജീവസത്ത ഭൗതിക ലോകത്തില് കുടുങ്ങിക്കിടക്കേണ്ടി വരുന്നത്. ആ ത്രിഗുണങ്ങൾ ഏതെല്ലാമാണെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമ്മൾ ഇവിടെ നോക്കാൻ പോവാണ്. ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതു വിധത്തിലാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ ജ്ഞാനം ഉത്കൃഷ്ടമായ ജ്ഞാനമാണ് പറയാൻ പോകുന്നത്. അനേകം ഋഷിവര്യന്മാര് പരിപൂർണതയിലെത്തിയതും ഈ ജ്ഞാനം പ്രാപ്തമാക്കിയതിനു ശേഷമാണ് എന്ന് ഭഗവാൻ പറയാണ്. രണ്ടാമത്തെ ശ്ലോകം. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മമാഗത സ്വർഗേ വിനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. ഇവിടെ ശ്രീരാമ പട്ടാഭിഷേകം നടക്കുകയാണ്. എല്ലാരും സ്തുതിക്കുകയാണ്. അപ്പോ ഏത് ജ്ഞാനാണ്? സർവോത്കൃഷ്ടമായ പരമമായ ജ്ഞാനം അല്ലെ. മുനിവര്യന്മാര് പോലും ശ്രേഷ്ഠത കൈവരിച്ച ആ അറിവ് നേടിക്കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം, മാറരുത്. അങ്ങനെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഭഗവാനോട് സമാനമായ ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളും ഉയരും എന്നുള്ളതാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും എന്നാണ്. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കേണ്ട, പ്രളയകാലത്ത് മരിക്കും വേണ്ട. അപ്പൊ അയാൾക്ക് പിന്നെ ജനന മരണമില്ല എന്നർത്ഥം. ഇപ്പൊ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനമാണത്. അത് ലഭിച്ചു കഴിഞ്ഞാല് മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും എന്നാണ്. അതാ വാസുദേവ ഗുണം അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണം എന്നൊക്കെ പറയും. ഈ സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചു കഴിഞ്ഞാല് വാസുദേവ അവസ്ഥയിലെത്തും. ശുദ്ധ സത്വഗുണം എന്നാ പറയാ. അയാള് പിന്നെ ആവർത്തിച്ചുള്ള ഈ ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചിതനായി മാറും. ഭൗതികമായ അറിവുകളെല്ലാം പൊതുവെ ഈ 3 ഗുണങ്ങളാല് ദൂഷിതമായതാണ്. ഈ മെറ്റീരിയൽ നോളജ് എല്ലാം ത്രിഗുണ ദൂഷിതമാകാത്ത അറിവ്, അതാണ് ആധ്യാത്മിക ജ്ഞാനമാണ്. അതാണ് ഈ ജ്ഞാനം നേടിയാലുണ്ടല്ലോ പിന്നെ ഭഗവാന്റെ ആ പരമപുരുഷന്റെ നിലവാരത്തിലെത്തും എന്നാണ്. ഇപ്പോ ഈ എന്താ പറയാ, ജ്ഞാനം നേടുക എന്നുള്ള കാര്യം മനുഷ്യർക്ക് മാത്രമാണ് അല്ലെ. ഇത്രയോ ജീവഗണങ്ങൾ അല്ലെ, പല പല സ്പീഷീസില് പല ടൈപ്പ് ജീവികളുണ്ട്. അവർക്കൊന്നും ജ്ഞാനാർജനം വേണ്ട. എന്താ കാരണം? മറ്റു ജീവജാലങ്ങൾക്കൊന്നും ശാസ്ത്രത്തിന്റെ ആവശ്യമില്ല. ജനിക്കുമ്പോ തന്നെ എന്തു വേണം എന്തു വേണ്ട എന്നറിയാനുള്ള സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ടാ അവരെ വിട്ടിരിക്കണേ. നമുക്കും അത് പിടിപ്പിച്ചിട്ടുണ്ടാവില്ല അല്ലെ. ഇപ്പൊ നമ്മുടെ ഋഷികള് ധ്യാനത്തിലൂടെ അറിഞ്ഞ ജ്ഞാനം, അതാണ് വേദങ്ങളിലൂടെ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. വേദം
സത്യം വദ, ധർമ്മം ചര എന്നാണ്. ഉപദേശമാണ് അല്ലെ വേദത്തിന്റെ ഭാഷ. ഉപദേശമാണ്. ഉപദേശം ആർക്കും രസിക്കില്ല. ഇപ്പൊ വേദത്തിലെ ആശയങ്ങൾ തന്നെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ തക്ക രീതിയിൽ കഥകളിലൂടെയൊക്കെ അവതരിപ്പിച്ചു വ്യാസര്. ഇപ്പോ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും നമ്മൾ ജ്ഞാനം ആർജിക്കട്ടെ മനുഷ്യൻ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ഒരു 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 സഭയിൽ ഇരിക്കുകയാണ്, ആത്മീയ സദസ്സ് ഉണ്ട് വിചാരിക്കുക. അവിടെ എല്ലാ പേർക്കും ഓരോ കഷ്ണം കരിമ്പ് കൊണ്ടേ കൊടുത്തു വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്തു ചെയ്യും? ഇത് വീട്ടിൽ കൊണ്ടുപോയി കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് അവിടെ വെക്കും അല്ലെ. നേരെ മറിച്ച് ഒരു ഗ്ലാസ് കരിമ്പിന്റെ ജ്യൂസാണ് കൊണ്ടു തന്നെന്നുണ്ടെങ്കിലോ നമ്മൾ അത് വേഗം കുടിക്കും അല്ലെ. കുട്ടികൾക്ക് പിന്നെ നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുടിക്കും. അപ്പൊ അത് ഈസി ആയതുകൊണ്ട് നമ്മൾക്കത് അല്ലെ. അതുപോലെയാണ് വേദങ്ങള് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതാരും സാമാന്യ ജനങ്ങൾ അതൊന്നും തൊട്ടു നോക്കില്ല. എന്നാ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ കഥാരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ തത്വം തന്നെയാണ്, പക്ഷേ കഥാരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് മനുഷ്യൻ വായിക്കണം, അങ്ങനെയെങ്കിലും ജ്ഞാനം നേടണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോ മറ്റുള്ള ഭൗതികമായിട്ടുള്ള അറിവ് നേടിയത് കൊണ്ടൊന്നും ഈ പ്രയോജനം ലഭിക്കില്ല എന്നാണ്. ഹരേ കൃഷ്ണ. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രതപിത. എന്താ പറയണേ? ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. പിന്നെന്താ? അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പൊ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകൾക്കുമുള്ള ആദ്യ പിതാവ്. ഏത് സ്പീഷീസിലും ഭഗവാനാണ് ജന്മം എടുക്കാൻ അവസരം കൊടുക്കണത് എന്ന്. ഭൗതിക പ്രകൃതിയിലൂടെയാണ് ജന്മം കൊടുക്കണത്. ഭഗവാനെ വിട്ടു നിന്നാല് നമ്മൾക്ക് ഒരു പ്രയത്നവും ഫലവത്താവില്ല. കാരണം എന്താ? ഭഗവാനാണല്ലേ എല്ലാ ജീവസത്തകളുടെയും ആദ്യ പിതാവ്. ദേവന്മാർക്കും ജീവികൾക്കും എല്ലാം ഓരോ ലോകവും ബ്രഹ്മാണ്ടവും ഒക്കെ ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മള് കണ്ടു 14 ലോകങ്ങള്. അതില് ഏറ്റവും ടോപ്പില് ബ്രഹ്മലോകമാണ് അല്ലെ. 3 ലോകങ്ങള് എന്ന് പറയും. അതെന്താ? ഉപരിലോകങ്ങള്, മധ്യലോകം, നിമ്നലോകം, അങ്ങനെയാണ്. അപ്പോ എല്ലാ ലോകത്തിലും ജനിമൃതികളുണ്ട്. ഇപ്പോ എല്ലായിടത്തും പല പല ദേവന്മാരും ജീവികളും ഒക്കെ ആയിട്ട്. ദേവന്മാരെ എന്ന് പറയണത് ഉന്നത വൈഷ്ണവര് തന്നെയാണ് ദേവന്മാരായിട്ട് വരുന്നത് എന്നാണ്. അപ്പൊ കൃഷ്ണഭക്തിയിലെ അത്യുന്നതരായിട്ടുള്ളവര് ദേവന്മാര് എന്ന് പറയും. അപ്പോ അങ്ങനെ എല്ലായിടത്തും ജനിമൃതികളുണ്ട്. അപ്പൊ ജനിമൃതികളിൽ നിന്ന് ഒഴിവാവാനുള്ള മാർഗാണ് അല്ലെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കണേ. നോക്കാം നമുക്ക്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. ജീവസത്തകൾ എന്തിൻ്റെയൊക്കെയാ സംയോഗം? ആത്മീയവും ഭൗതികവുമായിട്ടുള്ള പ്രകൃതിയുടെ സംയോഗം. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു അല്ലെ. ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകം, അതല്ലെങ്കിൽ സത്യലോകം, അവിടെ മുതല് ഏറ്റവും താഴെ നരകലോകങ്ങള് അല്ലെ, അവിടെ പോലും ഉണ്ട്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. 84 ലക്ഷം തരം ജീവഗണങ്ങളുണ്ട് അല്ലെ. അതിലൂടെയൊക്കെ ജനിച്ചു മരിച്ചിട്ടല്ലേ നമ്മളിപ്പോ മനുഷ്യ ശരീരം ലഭിച്ച് ഇവിടെ ഇരിക്കണത്. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അർജുനനോട് പറയാണ് 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവ് നശിക്കാത്തതാ അല്ലെ, ഭഗവത് അംശമാണ്. അപ്പൊ അങ്ങനെയുള്ള ശാശ്വതനായ ജീവാത്മാവ് ഉണ്ടല്ലോ,
ഈ പ്രകൃതിയുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നതോടെ അത് ഈ ഗുണങ്ങളാലെ ബദ്ധരാക്കപ്പെടും എന്ന് പറഞ്ഞ ഈ ഭൗതിക പറയണത് ഒരു ജയിലാ. ജയിലിൽ യൂണിഫോം ഉണ്ടാവും അല്ലെ? സാധാരണ ജയിലിൽ യൂണിഫോം ഉണ്ടാവും. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാവാകുന്ന നമ്മൾക്ക് കിട്ടിയ യൂണിഫോമാണ് നമ്മുടെ ഈ ശരീരം. ഇപ്പൊ കിട്ടിക്കണ യൂണിഫോം ഒരു മനുഷ്യ ശരീരാ. ഇനി ഏതാ കിട്ടാന്ന് അറിയില്ല. പന്നിയാണോ പൂച്ചയാണോ അറിഞ്ഞൂടാ അല്ലെ? അപ്പോ ഈ നമ്മുടെ യൂണിഫോമാണ്, നമ്മുടെ ആത്മാവിന്റെ യൂണിഫോമാണ് ഈ ശരീരം. നമ്മളും ഈ ഭൗതിക ലോകം, ജയിലാകുന്ന ഈ ഭൗതിക ലോകത്തിലെ ചങ്ങലകളാൽ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അത് സത്വഗുണം എന്നുള്ളത് സ്വർണ ചങ്ങല, രജോ ഗുണം എന്നുള്ളത് വെള്ളിച്ചങ്ങല, തമോ ഗുണം എന്നുള്ളത് ഇരുമ്പ് ചങ്ങല. ഏതായാലും ഏതെങ്കിലും ഒരു ചങ്ങല കൊണ്ട് കെട്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ബന്ധിതരായി പോയിരിക്കുകയാണ്. അപ്പോ എന്താ പറയണേ, ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിലാ ജീവാത്മാക്കൾ കുടികൊള്ളണത്. അതുകൊണ്ട് പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അവ നിർബന്ധിതരാവും അല്ലെ? ഒരു പൂച്ച പ്രവർത്തിക്കണ പോലെയല്ല ഒരു നായ പ്രവർത്തിക്കുക അല്ലെ? വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെ കാരണം ഇതാണ്. ഇപ്പോ മായയിൽപ്പെട്ട് ഭഗവാനെയും മറന്നുപോകും നമ്മള് അല്ലെ? ജീവാത്മാക്കള് മായ പിടികൂടുമ്പോ എന്താ ഉണ്ടാവുക? നമ്മുടെ ആ മൂലസ്വരൂപം മറക്കും. ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്നറിഞ്ഞുകൂടാ. ആ ഭഗവാനെ, ആ സർവജ്ഞനായ ഭഗവാനെ പോലും, ആ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ പോലും മറന്നുപോകും. മായയാണ് അതിന് കാരണം. മായയെ അതിജീവിക്കാൻ ഭഗവാനിൽ ശരണാഗതി നേടണം എന്ന് നമ്മൾ മുമ്പും കണ്ടു അല്ലേ? ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ പറയാണ്, ഈ മറ്റ് 2 ഗുണങ്ങളെ അപേക്ഷിച്ച് ഈ സത്വഗുണം ഉണ്ടല്ലോ, അത് വിശുദ്ധമായതാണ്, പ്രകാശമാനമായതാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. അപ്പൊ സത്വഗുണത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ്, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. മാത്രമല്ല ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എന്താ അങ്ങനെ പറയണത്? ഇപ്പോ ഇവിടെ ഒരു പിക്ചർ നോക്കൂ. ഒരു ബ്രാഹ്മണൻ അല്ലേ, സാത്വികമായിട്ട് ഭഗവത് കാര്യങ്ങളൊക്കെ ചെയ്ത്, പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെ, ജ്ഞാനം സമ്പാദിക്കും. ആ ജ്ഞാനമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും. അതാണ് ഒരു ബ്രാഹ്മണൻ ചെയ്യേണ്ടത് അല്ലെ? പക്ഷെ ഒരു ബ്രാഹ്മണനായാലും അഹങ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബദ്ധനാവും. സുഖത്താലും എനിക്കാണ് ജ്ഞാനം കൂടുതല് എന്നൊക്കെ ഭാവം വന്നു കഴിഞ്ഞാല് ബദ്ധരാക്കപ്പെടും. അല്ലെന്നുണ്ടെങ്കിൽ ഭഗവതോന്മുഖമായിട്ട് വിനയത്തോടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബന്ധനങ്ങൾ ഉണ്ടാവാതെ ഇരിക്കും. അപ്പോ സത്വഗുണം വളർത്തിയെടുക്കുന്നവരാണ് ബുദ്ധിമാന്മാര്. ഭൗതിക ദുഃഖങ്ങൾ കൂടുതലായിട്ട് അവരെ ബാധിക്കില്ല. സത്വഗുണ പ്രഭാവം അത് പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കും. താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അവരെക്കാൾ ഉത്കൃഷ്ടനാണെന്നും ഒക്കെ അഹങ്കരിക്കരുത്. അപ്പോഴ് ബദ്ധരാവും. അങ്ങനെ വന്നാല് ബദ്ധനാവും. ആധ്യാത്മികതയിലേക്ക് ഉയരാൻ പിന്നെ തടസ്സമാവും. ഇപ്പൊ ജ്ഞാനം നേടുക, എന്നിട്ട് എന്താ പറയാ, അഹങ്കരിക്കാതെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കണം. അപ്പൊ ഈ സാത്വിക ഭാവത്തോടെ ജീവിക്കുമ്പോഴെന്താണ്, ശരി തെറ്റുകളൊക്കെ അറിയാൻ സാധിക്കും. സന്തോഷം, ശാന്തി ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കണ ബ്രാഹ്മണനാണ് അല്ലെ, ബദ്ധനാണ്. ഭൗതികതയില് ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ ഒരു ഭാവം ഉണ്ടായി കഴിഞ്ഞാല് ബദ്ധനാവും. മറ്റു ഗുണങ്ങളെ അപേക്ഷിച്ച് സാത്വിക ഗുണമാണ് ശ്രേഷ്ഠം. അടുത്തത് 7ാമത്തെ ശ്ലോകം. രജോരാഗാത്മകം വിധി തൃഷ്ണ സംഘസമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. അല്ലയോ കുന്തിപുത്ര, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അർജുന പറയാണ്,
ഈ അളവറ്റ തൃഷ്ണ എന്ന് വെച്ചാൽ ആഗ്രഹം, അങ്ങനെ ആ അതിയായ ആഗ്രഹങ്ങൾ ഓരോന്നും ലഭിക്കാനുള്ള അത്യാഗ്രഹം, അങ്ങനെ അതിൽ നിന്നാണ് ഈ രജോ ഗുണം, അല്ലെങ്കിൽ രജോ ഗുണം ഉള്ളവർക്കാണ് അതിയായ ആഗ്രഹങ്ങള്. രജോ ഗുണം തൃപ്തി ഉണ്ടാവില്ല, എന്ത് കിട്ടിയാലും തൃപ്തി കുറവാണ്, ആഗ്രഹങ്ങൾക്കൊന്നും അറ്റം ഉണ്ടാവില്ല. 90% പേരും ഇങ്ങനെയുള്ളവരാണ് നമുക്ക് ചുറ്റും. ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളില് മതി വരാത്തവരാണ് ഈ രജോ ഗുണികളായിട്ടുള്ളവര്. അതൊക്കെ നേടാനായിട്ട് അവര് കഠിന പ്രയത്നം ചെയ്യും. അങ്ങനെ കൂടുതൽ കൂടുതൽ കർമ്മഫലങ്ങളാലെ അവര് ബന്ധിതരാവുകയാണ് ചെയ്യണത്. അപ്പൊ അതാ പറയണത്, രജോ ഗുണം അധിക തൃഷ്ണ അധിക്യത്തിൽ നിന്നാണ് അല്ലെ രജോ ഗുണം. അങ്ങനെ ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ബലോദ്ദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുകയാണ് ചെയ്യണത്. അപ്പൊ രജോ ഗുണികള് മോസ്റ്റ്ലി ആൾക്കാരും രജോ ഗുണികൾ തന്നെയാണ്, നമ്മൾക്ക് നോക്കിയാൽ മനസ്സിലാവും. 8 താമസ്ത്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. പറയാണ്, തമോ ഗുണം എന്ന് പറഞ്ഞത് അജ്ഞാനം ഉണ്ടാക്കുന്നതാണ്. അജ്ഞാനമാണ് തമോ ഗുണം. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുകയാണ് ചെയ്യുക. യാഥാർത്ഥ്യം എന്താണ്? കാര്യകാര്യ വിവേചനം ഉണ്ടാവില്ല, വ്യാമോഹമാണ് ഉണ്ടാവുക. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കൂടുതൽ കൂടുതൽ കുടുക്കിയിടുന്നു. ഇപ്പൊ ഇവിടെ ഒരു തമോ ഗുണിയായിട്ടുള്ള ഒരാൾ മൃഗീയമായ പെരുമാറ്റാണ് അല്ലെ, എല്ലാവരെയും ഹിംസിക്കാനും ഒന്നും ഒരു മടി ഉണ്ടാവില്ല. അതാണ് തമോ ഗുണികളുടെ സ്വഭാവം. സത്വഗുണത്തിന് നേരെ വിപരീതമാണ് തമോ ഗുണം. ജ്ഞാന സമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാൽ തമോ ഗുണിക്ക് അജ്ഞാനം, മടി, ഉറക്കം, ഉന്മാദം ഇതൊക്കെയാണ്. കാര്യാകാര്യ വിവേചനം ഉണ്ടാവില്ല, അധോഗതിയായിരിക്കും ഉണ്ടാവുക. അപ്പോ ഈ എന്താ പറയാ, പലരും നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാല് നമുക്ക് അറിയാൻ പറ്റും ആരൊക്കെ ഏത് ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ എന്നുള്ളത്. നമുക്ക് നമ്മളെ സ്വയം വിലയിരുത്താൻ പറ്റും. നമ്മളിപ്പോ ഏത് ഗുണത്തിലാണ് ഉള്ളത് എന്ന് നമുക്ക് സ്വയം കണ്ടുപിടിക്കാം. എന്നിട്ട് നമുക്ക് പുരോഗതി പ്രാപിക്കാൻ ശ്രമിക്കാം. തമോ ഗുണത്തിലുള്ളവര് രജോ ഗുണത്തിലേക്ക് പതുക്കെ വരിക, രജോ ഗുണത്തിലുള്ളവര് സത്വഗുണത്തിലേക്ക് പതുക്കെ വരിക. നമ്മുടെ ആ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നമ്മളൊന്ന് ഉയർച്ചയിലേക്ക്, ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് പഠിച്ചു നമ്മൾ അല്ലെ. നമ്മൾ തന്നെയാണ് നമ്മളെ ഉയർത്തേണ്ടത്, മറ്റൊരാൾ വന്ന് നമ്മളെ ഉയർത്തില്ല. അപ്പോ നമ്മൾ ചുറ്റും നോക്കുമ്പോ അറിയാം. ഇപ്പൊ ആശാന്റെ കവിത വായിക്കാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലങ്ങി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. നമുക്ക് നല്ല ഇഷ്ടായി അല്ലേ. പക്ഷെ വേറെ ആൾക്കാരെന്താ പറയാ, ഇതെന്തിനാ കുറെ പ്രാവശ്യം പൂക്കുന്നു, താഴെ പറയുന്നവ പൂക്കുന്നു, മുല്ല, തെച്ചി, അങ്ങനെ തേന്മാവ്, ഇത് ഇങ്ങനെ എഴുതിയാ പോരേന്ന്. അപ്പോ ചിലവർക്ക് അത് ഇഷ്ടപ്പെടും അല്ലെ, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അരക്കാതം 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 മുന്നിലേക്ക് എന്ന് കവിത ഒരു വരി വായിച്ചാല്, ഒരു അരസികനായിട്ടുള്ള മാത്സ് ടീച്ചർ എന്താ പറയാ, കണക്കിന്റെ ബുദ്ധി കൊണ്ടല്ലേ സാഹിത്യം അളക്കുക. അപ്പൊ പറയും, ഒന്നര കാതം മുന്നിലേക്ക് എന്ന് പറഞ്ഞാ പോരെ, എന്തിനാ അത്ര അല്ലെ. ചിലവർക്ക് അത് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല അല്ലെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാ നമ്മുടെ വീട്ടില് മുതിർന്നവര് കുട്ടികളെ അതിനുള്ള ട്രെയിനിങ് കൊടുക്കും, അവരെ നല്ല പൗരരാക്കി വളർത്താൻ, സാത്വിക ഗുണങ്ങളോടെ വളർത്താൻ. ഇന്നിപ്പോ അതൊന്നുമില്ല, മോസ്റ്റ്ലി തമോ ഗുണികളാ അല്ലെ. രജോ ഗുണികളാണ് കൂടുതല്, എന്നാലും തമോ ഗുണികൾ ഒരു പരിധി വരെ ഉണ്ട്. അവര് ക്രൂര കർമ്മങ്ങളൊക്കെ അല്ലെ, ഭീകര പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവര്. പണ്ടൊക്കെ എന്താ അറിയോ, ഒരു അതിഥി വന്നാല് വളരെ മാന്യമായിട്ട് അവരെ സൽക്കരിക്കാനും എല്ലാം അന്നത്തെ കുട്ടികൾക്ക് പോലും അറിയാമായിരുന്നു. അതിഥി വന്ന നോക്ക്, വാക്ക്, പുല്ല്, വെള്ളം ഇതൊക്കെ കൊടുക്കണം എന്നാ പറയാ. എന്താ അല്ലേ, പുല്ല് വെള്ളമൊക്കെ വല്ല പശുവാണോ വരുന്നേ? അങ്ങനെയല്ല. നോക്ക് എന്ന് പറഞ്ഞാല് കാണുമ്പോ
ഓ എത്ര നാളായി വിചാരിക്കണു ഒന്ന് കാണണമെന്ന് എന്ന് പറയാ. അപ്പൊ ആ ആളുടെ മനസ്സിനൊരു കുളിർമ അല്ലെ, വരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ അല്ലെ വഴിയില് എന്നൊക്കെ ചോദിച്ച് നല്ല വാക്കുകളൊക്കെ പറയാ. പിന്നെ പുല്ലും വെള്ളവും കൊടുക്കണം എന്നാ പറയണേ. എന്താണ് പുല്ല്? പുൽപ്പായ. അന്നൊക്കെ സെറ്റി ഒന്നും അല്ല അല്ലെ. പുൽപ്പായ ഇട്ട് കൊടുക്കുക, ഇരിക്കൂ ഇരിക്കൂ എന്ന് വെള്ളം ആഹാരമൊക്കെ കൊടുക്കുക. അതൊക്കെ അന്ന് ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാവുന്ന ആതിഥ്യ മര്യാദകളായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയൊന്നും ഇല്ല അല്ലെ. അപ്പോ ഇന്നിപ്പോ എന്താ ചെയ്യാ? കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട് അല്ലെ. ചോറ് വിളമ്പാൻ അറിയാമോ, കഞ്ഞി കുടിക്കാൻ അറിയാമോ, കൊതുകും മൂട്ടയുമുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ. കേൾക്കുമ്പോ നിസ്സാരല്ലേ, വലിയ അർത്ഥാണ് അതിന്. ഇപ്പൊ അതായത് ചോറ് വിളമ്പാൻ അറിയാമോ എന്ന് ചോദിച്ചാല്, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മുടെ വീട്ടിലുള്ള നല്ല ആഹാരം അവർക്ക് കൊടുക്കുക അല്ലെ. കഞ്ഞി കുടിക്കുക നമ്മൾ, എന്നിട്ട് അവർക്ക് ചോറൊക്കെ കൊടുക്കുക, നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുക. എന്നിട്ട് കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്നാണെങ്കിൽ, ഈ ദുർജന സംസർഗം ഉണ്ടായിരിക്കുമ്പോഴും അതിന്റെ മാലിന്യങ്ങള് അവരുടേതായ ദുസ്വഭാവങ്ങളൊന്നും നമ്മിലേക്ക് വരാതെ നമ്മൾ ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കാം. അതൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുപോലെ നല്ല ട്രെയിനിങ് ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ കുട്ടികളൊക്കെ സത്വഗുണത്തിൽ തന്നെ വളരാൻ തുടങ്ങും. ഇന്നിപ്പോ അതില്ല, അതുകൊണ്ടാണ് പ്രയാസം ഉണ്ടാവണത്. അപ്പൊ ഒരു ഒരു ചെറിയൊരു എക്സാമ്പിളിലൂടെ സത്വം, രജസ്, തമസ് അവരെങ്ങനെ വ്യവഹരിക്കുന്നു എന്ന് കാണിക്കാം. ഒരു വീട്ടില് 3 ആൺകുട്ടികള്, ഒരാളുടെ പേര് സത്വം, ഒരാളുടെ പേര് രജസ്, ഒരാളുടെ പേര് തമസ്. അപ്പോൾ അവര് എങ്ങനെയാന്ന് വെച്ചാ ഈ തുണി കൊണ്ട് തൊപ്പി തയ്ച്ചിട്ട് അത് മാർക്കറ്റിൽ അവിടെയൊക്കെ കൊണ്ട് വിൽക്കലാണ് അവരുടെ ഉപജീവന മാർഗം. അങ്ങനെ അവര് ദിവസവും ബാസ്ക്കറ്റില് തൊപ്പികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ വഴി കൊണ്ടുപോകും. ഒരു ദിവസം ഇതിലൊരാള് പോയത് ഒരു വഴി കൂടെ വിജനായ വഴി കൂടെ പോകേണ്ടി വന്നു. അങ്ങനെ കുറെ നടന്നപ്പോൾ ക്ഷീണം തോന്നി ഒരു മരത്തിന്റെ ചുവടെ കൊട്ട ഇറക്കി വെച്ചു. എന്നിട്ട് തലയിലുള്ള തൊപ്പി എടുത്ത് പോക്കറ്റിൽ വെച്ചു. എന്നിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് അവിടെ കിടന്നു കുറച്ചൊന്ന് മയങ്ങിപ്പോയി. എഴുന്നേറ്റ് നോക്കുമ്പോ എന്താ, കൊട്ട ഒക്കെ കാലിയായിട്ടിരിക്കണു, ഒരു തൊപ്പി പോലും അതിനകത്തില്ല. അപ്പൊ അത് ആ സിറ്റുവേഷൻ തമസ് എന്നുള്ള ആളായിരുന്നു ആ സിറ്റുവേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അയാൾ എന്തു ചെയ്തു? എന്താ ചെയ്തേ? ദുഃഖായി അല്ലെ, ആകെ ഡെസ്പായി. എന്നിട്ട് വീട്ടിലേക്ക് പോയി അവിടെ മദ്യപാനമൊക്കെ ചെയ്ത് കിടന്നുറങ്ങി. എന്നാല് ഈ സെയിം സിറ്റുവേഷനില് രജസ് എന്നുള്ള ആ മകൻ എന്താ ചെയ്ത് എന്ന് വെച്ചാല്, ഇത് ഇങ്ങനെ എല്ലാ തൊപ്പികളും കാലിയായിട്ട് ഇരിക്കണ കണ്ടപ്പോ കുറെ ബഹളം വെച്ചു, കുറെ കല്ലെടുത്ത് എറിഞ്ഞു അല്ലെ. നോക്കിയപ്പോ മങ്കികളാണ് എടുത്തുകൊണ്ട് പോയിക്കണേന്ന് മനസ്സിലായേ. അങ്ങനെ കുറെ ബഹളം വെച്ചു, അങ്ങനെ കുറെയൊക്കെ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു, റെസ്റ്റ്ലെസ് ആയി. അങ്ങനെ വീട്ടിൽ പോയി. എന്നാല് അതെ സെയിം സിറ്റുവേഷൻ, തൊപ്പി കാണാനില്ല എന്ന് കണ്ട സിറ്റുവേഷനില് സത്വം എന്നുള്ള ആ ബ്രദർ എന്താ ചെയ്തേ? ചുറ്റും നോക്കിയപ്പോ കുരങ്ങന്മാരാണ് സംഭവം. അപ്പോ അനുകരിക്കണ സ്വഭാവമുള്ള ജീവികളാ. അപ്പോഴെന്ത് ചെയ്തു? പോക്കറ്റിൽ നിന്ന് ആ തൊപ്പി എടുത്തിട്ട് കാണിച്ചു, കുറച്ചു നേരം വീശി അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോ ഈ കുരങ്ങന്മാരും അതേപോലെ തന്നെ ആ തൊപ്പികളൊക്കെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. താഴെ വീഴുമല്ലേ, എല്ലാം കളക്ട് ചെയ്തു. അപ്പോ മൂന്ന് ആളുകള് സെയിം സിറ്റുവേഷൻ എങ്ങനെയാണ് ഡീൽ ചെയ്ത് എന്ന് നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും അവര് ഏത് ഗുണത്തിൽ പെട്ടതാണ് എന്ന്. ഇപ്പോ ഓരോരുത്തരും പ്രവർത്തിക്കണത് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. സത്വഗുണി എന്താ ചെയ്തേ? ശാന്തനായിട്ട് കറക്റ്റ് ഡിസിഷൻ മേക്കിംഗ് സാധിച്ചു അല്ലെ. രജോ ഗുണിയോ ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് ദേഷ്യം വന്ന് വലിച്ചെറിഞ്ഞ് അങ്ങനെയൊക്കെ. എന്നാൽ തമോ ഗുണിക്കോ ശരിയേതാ തെറ്റേതാ ഒന്നും അറിയില്ല. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ചുറ്റും നോക്കാം നമുക്ക്, ആരൊക്കെ ഏതൊക്കെ ഗുണത്തിൽ പെട്ടു, നമ്മൾ ഏത് ഗുണത്തിലാണ്, എന്നിട്ട് നമ്മളെ ഒന്ന് ഉന്നതിയിലേക്ക് നയിക്കാൻ സ്വയം നമുക്ക് പരിശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഇവിടെ രജോ ഗുണത്തിന്റെ പ്രഭാവമാണ് ഇവിടെ കാണിക്കണേ. കുറെ മീറ്റൊക്കെ വെട്ടണു,
പിന്നെ കുറെ ജോളിയായിട്ട് അല്ലെ മദ്യപാനമൊക്കെ ചെയ്യണു. അങ്ങനെ ഇപ്പൊ പക്ഷികളുടെ വകുപ്പിലും ഇങ്ങനെ 3 ഗുണങ്ങളിൽ പെട്ടതുണ്ടാവും. ഇപ്പൊ കാക്കയെ നോക്കൂ, മാലിന്യങ്ങളൊക്കെ കൊത്തിപ്പെറുക്കും അല്ലെ, അത് തമോ ഗുണത്തിൽ പെടും. ഈ തേനീച്ച നോക്കൂ, അത് എത്ര വർക്ക് ചെയ്താലും അല്ലെ, നല്ല കഠിന പ്രയത്നം ചെയ്യാൻ ഒരു മടിയില്ല, എത്ര തേൻ കിട്ടിയാലും മതിയാവില്ല അല്ലെ, അതാണ് രജോ ഗുണത്തിൽപ്പെട്ട തേനീച്ച. പിന്നെ ഹംസത്തിനെ നോക്കൂ, ഏറ്റവും നീറ്റായ സ്ഥലത്ത് മാത്രമേ ഇരിക്കുള്ളൂ അല്ലെ, അതുപോലെ പാല് മാത്രമേ കുടിക്കുള്ളൂ, അങ്ങനെയൊക്കെ. അപ്പോ ഇതിലുണ്ട് സത്വം, രജസ്, തമസ്. മാത്രല്ല നമ്മളുടെ രാമായണത്തിലേക്ക് നോക്കൂ, അവിടെ 3 സഹോദരങ്ങളുണ്ട് ഈ 3 ഗുണത്തിൽ പെട്ടത്. ആരാണ്? വിഭീഷണൻ സത്വഗുണാണ്, പിന്നെയോ കുംഭകർണൻ തമോ ഗുണാണ്, രാവണൻ രജോ ഗുണാണ്. അതുപോലെ രാപ്പകലുകളിലുണ്ട്. രാത്രി തമോ ഗുണം, പകല് രജോ ഗുണം, ബ്രഹ്മമുഹൂർത്തം അത് സത്വഗുണത്തിലുള്ളത്. അങ്ങനെ എല്ലാത്തിലും നമ്മൾക്ക് നോക്കിയാല് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം മനസ്സിലാക്കാൻ സാധിക്കും. 9 സത്വം സുഖേ സഞ്ജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. ഇപ്പൊ സത്വഗുണം എങ്ങനെയാ ബന്ധനത്തിലാക്കുക? സുഖം കൊണ്ട് അല്ലെ, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അയാളെ ബന്ധിക്കും. രജോ ഗുണാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, കുറെ കാമ്യകർമ്മങ്ങൾ അല്ലെ, ഇനിയും ഇനിയും വേണം, അത്യാഗ്രഹം ആണ്, ഒരു തൃപ്തിയില്ല എന്ത് കിട്ടിയാലും. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമോ ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധനത്തിലാക്കുക അല്ലെ. വേണ്ടത് ചെയ്യാൻ അറിയില്ല, ശരി തെറ്റുകളൊന്നും വിവേചിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ ഇപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും ഒക്കെ തൃപ്തനായിരിക്കും. രജോ ഗുണത്തിലുള്ള ആള് കഠിന പ്രയത്നം ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കും. പിന്നെ തമോ ഗുണം ജ്ഞാനത്തിനെ ആവരണം ചെയ്യുന്നതാ. അവര് ചെയ്യുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും, ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങൾക്ക് കീഴടങ്ങുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഓരോ വ്യക്തിയിലും ഈ 3 ഗുണങ്ങളുടെ കൂടിക്കുറഞ്ഞിരിക്കും ഓരോ സമയം. ഇങ്ങനെ മത്സരം നടക്കുന്നുണ്ടെന്നാ പറയണേ അവരുടെ ഇടയിൽ. ചിലപ്പോ ഈ സത്വഗുണം മുന്നിട്ട് നിൽക്കും, മറ്റു 2 ഗുണങ്ങളെയും പിന്നിലാക്കിക്കൊണ്ട്. പിന്നെയോ ചില സമയം രജോ ഗുണാണ് മുന്നിട്ട് നിൽക്കുക, മറ്റു സത്വഗുണത്തെയും തമോ ഗുണത്തെയും കീഴ്പ്പെടുത്തും. ഇങ്ങനെ മത്സരാണ് ഇവര് തമ്മില്, ഏത് ഗുണാണ് മുന്നിട്ട് നിൽക്കേണ്ടതെന്ന്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുക? പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലെ, ഒരു പരിശീലനം ചെയ്യണം അതിനു വേണ്ടിയിട്ട്. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. സത്വഗുണത്തിലുള്ളവര് നന്മ പ്രവർത്തിക്കും അല്ലേ, നന്മ ചിന്തിക്കും എല്ലാം. അതുപോലെ അപ്പൊ നമുക്ക് എന്ത് വേണം? 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയത്തോടെ അതിനുവേണ്ടി പരിശീലിക്കുന്നവർക്ക് സത്വഗുണത്താലെ അനുഗ്രഹീതരാവാൻ പറ്റും. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഇനി സത്വഗുണത്തില് നിലനിൽക്കേണ്ട ആവശ്യമില്ല, അതിനെയും അതിക്രമിച്ച് നമുക്ക് വാസുദേവാവസ്ഥ എന്നുള്ള വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താൻ കഴിയും. അതൊക്കെ പരിശുദ്ധ ഭക്തരായവരൊക്കെ ആ വാസുദേവാവസ്ഥയിലാണ്. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ശുദ്ധ സത്വഗുണത്തിൽ എത്തുമ്പോഴാണ് ഒരാള് ഈശ്വര ശാസ്ത്രത്തിനെയൊക്കെ കുറിച്ച് ജ്ഞാനിയാവുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.
ഓരോരുത്തരുടെയും പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ആ മനുഷ്യൻ ഏത് ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് എന്ന്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവര് ഈ ത്രിഗുണങ്ങളെയും അതിക്രമിക്കണം എന്നാണ്. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളുടെ എല്ലാ പ്രവൃത്തികളിലും കാണാൻ പറ്റും. പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കണം. അപ്പോ അതിനെന്താ വേണ്ടത്? ജപം, ഡിവോഷണൽ സർവീസ് അല്ല, അതിലൂടെ അങ്ങനെ ശുദ്ധ സത്വഗുണത്തിലേക്ക് വരിക. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങള് ഇതൊക്കെ കൺട്രോൾ റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കുക. ഉദ്ധരേതാത്മനാത്മാനം, നമ്മൾ തന്നെയാണ് നമ്മളെ ഉയർത്തേണ്ടത്. അപ്പൊ നമ്മൾ നമ്മളെ സ്വയം വാച്ച് ചെയ്യുക. അങ്ങനെ അപ്പോ നമ്മുടെ മഹാത്മാക്കളായ ആചാര്യന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരൊക്കെ ശുദ്ധ സത്വഗുണത്തിലുള്ളവരാണ് എന്ന്. അപ്പൊ ഇവിടെ നോക്കൂ, ഇതാണ് ജീവാത്മാവ്. ഈ യെല്ലോ കളറില്ലേ, അതാണ് ജീവാത്മാവ്. 3 ഗുണങ്ങൾ ഇങ്ങനെ പിടിച്ചു വലിക്കുകയാണ് ആധിപത്യം സ്ഥാപിക്കാനേ. അപ്പോ നമ്മൾ സത്വഗുണത്തിന്റെ ഭാഗത്തേക്ക് വേണം വരാൻ, അല്ലേ? അല്ലെങ്കിൽ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ഒക്കെ പോയാല് ഒരു രക്ഷയില്ല. 11 സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. സത്വഗുണത്തിലുള്ളവരെ അല്ലെ എല്ലാം ശരിയായിട്ട് കാണുക, കേൾക്കുക, അനുഭവിക്കുക ഒക്കെ ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. സത്വഗുണത്തിലുള്ളവര് ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. അല്ലെ, സംതൃപ്തി ഉണ്ടാവും, ശാന്തി ഉണ്ടാവും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. നവദ്വാരങ്ങളും സാത്വികതാ ലക്ഷണങ്ങളാലെ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് പറയപ്പെടും. ഇപ്പൊ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണും കേൾക്കും ഒക്കെ ചെയ്യും. ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. സാത്വികത വളർത്തണം നമ്മള്, അല്ലെ? ശരിയായ ചിന്തയും പ്രവൃത്തിയും ഒക്കെ അപ്പോഴാ ഉണ്ടാവുക. അങ്ങനെ സാത്വികത എങ്ങനെയാ വളർത്തുക? ജപിക്കുക, അല്ലെ? നാമം ജപത്തിലൂടെ. പിന്നെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമുക്കറിയാം. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്, അല്ലെ? ആ 4 കാര്യങ്ങള് നമ്മൾ ചെയ്യാം. ABCD ഫോർമുല അത് ഫോളോ ചെയ്യാം. അപ്പോ ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയെ കുറിച്ച് മനസ്സിലാക്കുക, അല്ലെ? ഈ ഭൗതികത, ഈ ലൗകികമായ ജീവിതത്തിലോ ആസക്തി വെക്കുന്നത്, അല്ലെ? അതിന്റെ നിരർത്ഥകത എപ്പോഴും ഓർക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനോട് അടുക്കാൻ ആവേശമുണ്ടാവുക. അങ്ങനെ നമ്മള് സാത്വിക ഗുണത്തിലേക്ക് വരും. അതിൽ നിന്നും പിന്നെ നമ്മള് ഉയരും, അല്ലെ? വാസുദേവാവസ്ഥയില് എത്തും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? അതിയായ ആസക്തി ഉണ്ടാവും, എല്ലാത്തിനോടും ആഗ്രഹം, ഫലോദിഷ്ടമായ പ്രവർത്തനം, ഫലം കാക്ഷിച്ചിട്ട് ആഗ്രഹം വെച്ചിട്ട് കുറെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തു കഠിന പ്രയത്നം ചെയ്യും. അടക്കാനാവാത്ത ആഗ്രഹമാണ്, മോഹാവേശം എന്നീ ലക്ഷണങ്ങളാണ് രജോ ഗുണയ്ക്ക് ഉണ്ടാവുക. ഇപ്പൊ രജോ ഗുണ സ്വഭാവി തനിക്ക് ലഭിച്ച സ്ഥാനമാനത്താലോ ഒന്നും സന്തുഷ്ടനായിരിക്കില്ല, കൂടുതൽ ആഗ്രഹിക്കും. ഒരു വീടുണ്ടാക്കാൻ തുടങ്ങുകയാണ് വെച്ചാല് അതൊരു കൊട്ടാരമാക്കണം എന്നാണ് ആഗ്രഹം. ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ അത്യാർത്തി ഉണ്ടാവും. അല്പ ആയുസേ ഉള്ളൂ, അല്ലെ മനുഷ്യന്? അല്പ ആയുസായിട്ടുള്ള മനുഷ്യൻ ഇതിനു വേണ്ടിയൊക്കെ, ഈ ഭൗതികതയ്ക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യും, സമയം കളയുക. എന്നിട്ടോ ഭഗവാനെ അറിയാനോട്ട് ശ്രമിക്കുന്നില്ല. അതാണ് രജോ ഗുണികൾക്ക് വരുന്നത്. ഇനിയോ അപ്രകാശോ പ്രവൃത്തിഷ്ട പ്രമാദോ മോഹയേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം,
വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണിക്ക് എന്താ ഉള്ളത്? തന്നിഷ്ടം പോലെ ഒരു ഉദ്ദേശമില്ലാതെ പ്രവർത്തിക്കും. ഒരു നിയന്ത്രിത തത്വമില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല, അധ്വാന ശേഷി ഉണ്ട് പക്ഷെ ഉപയോഗിക്കില്ല. വ്യാമോഹിയായിരിക്കും, കർമ്മരഹിതനായിരിക്കും തമോ ഗുണി, അല്ലെ? ഇനി ഓരോ ഗുണത്തിലുള്ളവര് മരിക്കുമ്പോ എവിടെ എത്തിച്ചേരണേന്നാണ് ഇവിടെ പറയാ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. സാത്വികതയിലുള്ളവര് മരിക്കുമ്പോ എവിടെ എത്തുക? ഉയർന്ന ലോകങ്ങളില്, അല്ലെ? ഉയർന്ന ഉപരിലോകങ്ങള്, മധ്യലോകം, നിമ്നലോകം. ഇതാണ് മൂന്ന് ലോകങ്ങള് എന്ന് പറയുമ്പോ. അപ്പൊ നമ്മളൊക്കെ ഭൂമിയിലെ മധ്യത്തിലാ, അല്ലെ? അപ്പൊ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തും സാത്വികതയിൽ മരിച്ചാല്. രജോ ഗുണത്തോടെയാണ് മരിക്കണത് എന്നുണ്ടെങ്കിലോ ഈ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അതായത് ഭൂമിയിൽ തന്നെ, അല്ലെ? മനുഷ്യരാണ് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യണത്. പിന്നെ തമോ ഗുണത്തോടെ മരിക്കുന്നവരോ മൃഗങ്ങളായിട്ടാ പിന്നെ ജനിക്കുക, അല്ലെ? ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, ഇനി ഏതാ കിട്ടാൻ പോണേ അറിഞ്ഞൂടാ, അല്ലെ? പന്നിയോ പാറ്റയോ പുഴുവോ അറിഞ്ഞൂടാ. അപ്പൊ അതാ ഇവിടെ പറയണത്. തന്നിഷ്ടം പോലെ ഇങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാണ്ട് ഇങ്ങനെ ജീവിച്ചവര് എവിടെ എത്തുക, അല്ലെ? മൃഗങ്ങളൊക്കെ ആയിട്ടാവും മാറുക. ഇപ്പൊ ഇവിടെ നോക്കൂ, കൺസ്ട്രക്ഷൻ ഫീൽഡിലും ഉണ്ട് ഇങ്ങനെ സത്വം രജോ തമസ്. ഇപ്പൊ ഇവിടെ ഈ പിക്ചർ കണ്ടാൽ നമുക്കൊരു സത്വഗുണം ആണ് അല്ലെ തോന്നാ. ഇവിടെ നോക്കൂ, ഈ ബോംബെയിലെ ജോപ്പടപ്പട്ടി ആകെ ബഹളം, എല്ലാം രജോ ഗുണം. ഇവിടെ നോക്കൂ, മൂന്നാമത്തെ പിക്ചർ, ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി പണിത് വെച്ചിരിക്കുക. അത് ഉണ്ടാക്കിയ ആൾക്കും ഉപകാരമില്ല, മറ്റൊരാൾക്കും അത് ഉപകാരം കയറാൻ പറ്റില്ല, അല്ലെ? അപ്പൊ തമോ ഗുണത്തിലുള്ള പ്രവൃത്തി. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആള് സാത്വിക ഗുണത്തിലുള്ള ആളാണ്. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു, അല്ലെ? കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കും, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദുഃഖം ഉണ്ടാവും. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. തമോ ഗുണികള് പ്രവർത്തിക്കുമ്പോ എന്താ ഉണ്ടാവുക? അവനവനും ഇല്ല ഉപയോഗം, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല, അല്ലെ? 18 ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ടന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. സാത്വികര് എന്താ ചെയ്യാ? അവർക്ക് പുരോഗതി ഉണ്ടാവും, അല്ലെ? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. അപ്പൊ രാജസ പ്രകൃതിയുള്ളവര് ഇവിടെ തന്നെ വീണ്ടും ജനിക്കുക, മരിക്കുക, അങ്ങനെ അങ്ങനെ. എന്നാ നീചമായിട്ടുള്ള തമോ ഗുണത്തിനടപ്പെട്ടവരോ നരകങ്ങളിൽ പോയി നിവസിക്കും. ഒന്നുകിൽ മൃഗങ്ങളായിട്ട് വീണ്ടും ജനിക്കും, അല്ലെങ്കിൽ നരകങ്ങളിൽ പോയി നിപതിക്കും. നരകത്തിൽ പോയാലും പിന്നീടും ജനിക്കണം. അങ്ങനെയാണ് മൂന്ന് കൂട്ടരുടെ, സത്വം രജസ് തമസ്, മൂന്ന് ഗുണത്തിലുള്ളവരുടെ കാര്യമാണ് ഇപ്പൊ ഇവിടെ പറയണത്. ഇപ്പൊ മരണശേഷം ഇവരെവിടെയാ പോണത്? അത്യുന്നത ജീവിതാവസ്ഥ എന്ന് പറയുന്നത് സത്വ ഗുണത്തിലുള്ളത്. ഇതിന് നമ്മളെ ഉയർന്ന ബ്രഹ്മലോകത്തിലൊക്കെ എത്തിക്കാൻ കഴിയും. സമുത്കൃഷ്ടരായ ജീവാത്മാക്കളാണ് ഉയർന്ന ലോകങ്ങളിലൊക്കെ വസിക്കണത്. ശുദ്ധ രാജസ സ്വഭാവിയായ ഒരാളോ ഈ ഭൂമിയിൽ തന്നെ ചിലപ്പോ വലിയ ധനികനായിട്ടോ ഒക്കെ ജീവിക്കും. സമ്മിശ്ര ഗുണങ്ങളായതിനാല് അധപ്പതിക്കുകയും ചെയ്യാം. ഇനി തമോ ഗുണം വളരുന്നതിന്റെ തോതനുസരിച്ച് നീച അവസ്ഥകളിലേക്ക് വരും. രജസ് തമസ് സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനുള്ള അവസരമുണ്ട്. എന്താണ് അവസരം? കൃഷ്ണാവബോധം. ഇപ്പോ കലിയുഗത്തില് എന്താ ഒരു ഭാഗ്യമുള്ളത്? ആധ്യാത്മിക ആനന്ദം നേടാൻ വഴികളുണ്ട്. നമുക്ക് ജ്ഞാനം നേടാൻ വഴികളുണ്ട്, ശാസ്ത്രമുണ്ട്, ഗുരു ഉണ്ട്, അല്ലേ? അപ്പൊ അതൊക്കെ ഉപയോഗപ്പെടുത്തി പുരോഗതിയിലേക്ക് വരണം. ശരീര സംബന്ധികളായ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഇപ്പൊ എന്താ പറയണേ? ഈ ജീവിതത്തിൽ തന്നെ എങ്ങനെയാ അമൃതം ആസ്വദിക്കുക? മരിച്ചിട്ട് പിന്നെ ജനിക്കണേനും പകരം ഇപ്പോ ഈ മൂന്ന് ഗുണങ്ങളുണ്ടല്ലോ, ഈ ത്രിഗുണമംഗളാകണ ഈ ചങ്ങലയില് കെട്ടപ്പെട്ടിരിക്കുകയാണ്, അല്ലെ? സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നൊക്കെയുള്ള ചങ്ങല. അപ്പോ കൃഷ്ണാവബോധം കൊണ്ട് ഈ ചങ്ങലയൊക്കെ പൊട്ടിച്ചെറിയാം നമുക്ക്.
ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരുക. അപ്പോഴാണ് ആനന്ദ അമൃതം ആസ്വദിക്കാനാവുക. തപോനിഷ്ഠമായ ജീവിതം നയിക്കണം. ഇപ്പൊ ഇവിടെ കാണുന്നുണ്ട് അല്ലെ, കുടുംബം ഒട്ടാകെ അല്ലെ ഭക്തരായിട്ട് എത്ര പരമാനന്ദത്തിലാണ് അല്ലെ അവര് ജീവിക്കുന്നത്. അതുപോലെ ഇപ്പൊ പ്രകൃതി ധർമ്മങ്ങളാണ് ഈ സത്വം, രജസ്, തമസ് എന്നൊക്കെ ഉള്ളത്. ഇപ്പോ സാത്വികങ്ങളെ മാത്രം സേവിക്കുക, സത്വഗുണം വർദ്ധിപ്പിക്കുക, ഭക്തിയും സാക്ഷാത്കാരവും അപ്പോഴാണ് കിട്ടുക. ഇപ്പൊ ജ്ഞാനം സമ്പാദിച്ചാല് ആ ജ്ഞാന അഗ്നിയാല് സർവവാസനകളും ഭസ്മീകരിക്കപ്പെടും. അങ്ങനെ നമ്മള് ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താൻ പറ്റും നമുക്ക്. 22, 25 ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരാണ് ഈ ഗുണങ്ങളെയൊക്കെ അതിക്രമിച്ചിട്ട് ഗുണാതീതൻ ആവണത് എപ്പോഴാണ്, എങ്ങനെയുള്ള ആളാണ് എന്ന് പറഞ്ഞു തരാണ്. പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അപ്പോ ഈ പ്രകാശം അല്ലെങ്കിൽ ആസക്തി, വ്യാമോഹം ഇതിലൊന്നും വെറുപ്പുണ്ടാവാണ്ടിരിക്കുക. എന്നാൽ അവയുടെ അസാന്നിധ്യത്താൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാവാതിരിക്കുക. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആരെ പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? ഈ പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിക്കണത്. അങ്ങനെയുള്ള പ്രതികരണങ്ങളിൽ പ്രക്ഷുബ്ധനാകാതിരിക്കാൻ പറ്റണത് ആർക്കാണോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ആധാരം എന്നറിഞ്ഞ് വലിയ പ്രതികരണമൊന്നും കൊടുക്കണ്ട അല്ലേ? ആ ഗുണത്തിനനുസരിച്ചാണ്, അവരവരുടെ ഗുണത്തിന്റെ പ്രഭാവം അനുസരിച്ചാണ് ഓരോരുത്തരുടെയും പ്രവൃത്തി ഉണ്ടാവുക എന്നറിഞ്ഞ് ഉദാസീനനായിട്ടിരിക്കുക. ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണണം. അങ്ങനെ ആരാണോ കാണണത്? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? അല്ലേ? മഹാത്മാക്കളൊക്കെ അങ്ങനെയാണ്. അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ, ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാണ്. അപ്പോ ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നും ഇല്ലയോ? ചിലതിനോട് ഇഷ്ടം, ചിലതിനോട് വൈരം, അങ്ങനെയൊന്നും ഇല്ലാണ്ട് ആരാണോ ഉള്ളത്? ഈ ധീരനായിട്ടിരിക്കുക, എപ്പോഴും നല്ല ധൈര്യം ഉണ്ടാവുക അല്ലെ? നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കുക. ദ്വന്ദ്ങ്ങളില് അല്ലെ സമഭാവന ഉണ്ടാവുക. ശത്രു മിത്ര ഭേദമില്ലാണ്ടിരിക്കുക. ശത്രുവിനോടും മിത്രത്തോടും ആരും ശത്രു ഇല്ല അങ്ങനെയുള്ള ആൾക്ക്. അങ്ങനെ ശത്രു മിത്ര ഒന്നുമില്ല, എല്ലാവരോടും ഒരേപോലെ നിരുദ്യമനാവുക. അങ്ങനെയുള്ള വ്യക്തി ഗുണാതീതനാണ്. അങ്ങനെയുള്ള വ്യക്തിയെയാണ് ഗുണാതീതൻ എന്ന് പറയാ. ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പോ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവശം ഇല്ലെങ്കിൽ അതൊക്കെ വളർത്തിയെടുക്കുക. അതല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച് കളയുക. അപ്പൊ നമുക്ക് ഗുണാതീതരായിട്ട് വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താം, വാസുദേവാവസ്ഥയിലെത്താം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 26 മാം ജയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ആരാണ് ഈ ബ്രഹ്മപദത്തിലെത്തുക? ഇപ്പോ എപ്പോഴാണെങ്കിൽ ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും പിഴയ്ക്കാതെ, ഒട്ടും വീഴ്ച പറ്റാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക അല്ലെ? ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി എന്തിനു വേണം? ഭഗവാന് കൊടുക്കണം. നമ്മൾ ഇപ്പൊ എന്താ ചെയ്യണേ? 101ാമത്തെ പ്രയോറിറ്റിയാണ് അല്ലെ ഭഗവാന്. ബാക്കി എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ അങ്ങനെയാ. പക്ഷെ അതല്ല വേണ്ടത് അല്ലെ. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് അത് ചെയ്യാൻ സാധിക്കണം. ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദം പ്രാപിക്കാം, ബ്രഹ്മപദത്തിലെത്താം എന്നാണ്. അപ്പോ ഒരു ഗുരു ശിഷ്യനെ തന്റെ നിലയിലേക്ക് എത്തിക്കും എന്നാണ്. എല്ലാ ജ്ഞാനവും പകർന്നു കൊടുക്കും അല്ലെ? ഭഗവതോന്മുഖമാക്കും ആ ശിഷ്യനെ. അങ്ങനെ ചെയ്യാത്ത ഗുരുവല്ല. മാതാപിതാക്കളാണെങ്കിലും ഒരു മക്കളെ ഭഗവതോന്മുഖമാക്കണം. അല്ലാത്ത മാതാപിതാക്കളല്ല അല്ലെ? അപ്പൊ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക, സ്വധാമത്തിൽ എത്തണം അല്ലെ? എല്ലാം നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം.
നമ്മുടെ ശീലങ്ങളില് ആറ്റിറ്റ്യൂഡിലൊക്കെ ഒരു മാറ്റം വരണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. ഇപ്പോൾ സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആവണം, അല്ലെ? ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനം ചെയ്യാനുള്ള സന്നദ്ധത ഉണ്ടാവണം, പരിശ്രമം ഉണ്ടാവണം. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇസ്കോൺ ഡിവോട്ടീസ് ആണ്, എത്ര ആനന്ദത്തോടെയാണ് അല്ലെ അവര്. അപ്പോ സത്വഗുണത്തിലെത്തി, അതല്ലെങ്കിൽ ഗുണാതീതനായി എന്ന് വെച്ചാൽ പോലും അവരും അധപ്പതിച്ചു പോയേക്കാം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ അതിന്റെ ഒരു കഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരിടത്തൊരു ഗുരു ശിഷ്യനുണ്ടായിരുന്നു കേട്ടോ. ആ ഗുരു എല്ലാ കാര്യങ്ങളും ശിഷ്യനെ പഠിപ്പിച്ച് ഗുരുവിന്റെ ഒപ്പത്തിന് സമനാക്കി. അങ്ങനെ ഒരു നാള് ഗുരു പറഞ്ഞു, ഇപ്പൊ നിനക്ക് ആവശ്യത്തിനുള്ള ജ്ഞാനം എല്ലാം ഞാൻ പകർന്നു തന്നു, ഇനി ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് പോണു, നീ ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഗുരു പോവുകയാണ്. കുറെ ക്ഷേത്ര ദർശനം അങ്ങനെയൊക്കെ. അപ്പൊ ശിഷ്യൻ അവിടെ പൂജ തർപ്പണമൊക്കെ ചെയ്ത് ആ ആശ്രമത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടി ഭിക്ഷ യാചിക്കാനൊക്കെ പോവും, കെട്ടിയ കഴിക്കും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴുണ്ട്, ഒന്നോ രണ്ടോ തുണികളൊക്കെ ഉള്ളൂ ധരിക്കാൻ. അതൊക്കെ ഇട്ടപ്പോഴുണ്ട്, അതൊക്കെ എലി കടിച്ചു. വന്നിട്ട് എലി കടിച്ചപ്പോ അവിടെ ക്ലീനിങ്ങിനൊക്കെ ഒരു വയസ്സായ ഒരു സ്ത്രീ വരും. അപ്പൊ ആ സ്ത്രീയോട് ഈ സങ്കടം പറഞ്ഞപ്പോ ആ സ്ത്രീ പറഞ്ഞു, അത് എലിയുടെ ശല്യ, എലി പോവാൻ വേണ്ടിട്ട് ഒരു പൂച്ച ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അവര് തന്നെ ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ടേ കൊടുത്തു. അങ്ങനെ പൂച്ച വന്നപ്പോ പിന്നെ മ്യാവൂ മ്യാവൂ എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോ പിന്നെ എലി വരാണ്ടായി. പക്ഷേ പ്രശ്നമുണ്ട്, ഈ പൂച്ചയ്ക്ക് പാല് കൊടുക്കണം, പാല് വേണം. അപ്പോ പിന്നെ അവിടെ പോയി ഭിക്ഷ യാചിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് പാലും വേണമെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ പാലും കൊണ്ടുവന്നിട്ട് ഇതിന് കൊടുക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ പാല് എന്നും മേടിക്കണം. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഈ അമ്മ പറഞ്ഞു, എന്താണ്, ഒരു പശു ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പാലും ഒക്കെ ആയില്ലോ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു പശുവിനെ എവിടുന്നൊക്കെയോ സംഘടിപ്പിച്ചു. അങ്ങനെ പശു വന്നപ്പോ പിന്നെ ഇദ്ദേഹത്തിന് പൂജാതി കാര്യങ്ങൾക്കൊന്നും സമയമില്ല. പശുവിനെ കറക്കണം, പശുവിന് പുല്ല് വെക്കണം, കുളിപ്പിക്കണം, അങ്ങനെ എന്താ പറയണ്ടേ. അപ്പോ ഈ അമ്മ പറഞ്ഞു, ഒരു കുടുംബായ ഒരു സ്ത്രീ വേണം, എന്നാലാണ് എല്ലാ ജോലിയും ചെയ്യാൻ. അപ്പൊ അങ്ങേക്കാണെങ്കിൽ അങ്ങയുടെ സന്ധ്യാവന്ദനം ഒക്കെ മുടക്കാണ്ട് നടത്തും ചെയ്യാം എന്ന് പറഞ്ഞു. ഓ ശരി, എന്നാ പിന്നെ ഒരു വിവാഹം കഴിച്ചു. അങ്ങനെ എന്തിനു പറയണു, ഒരു 10 കൊല്ലം പോയി. അതിനിടയ്ക്ക് 5-6 കുട്ടികളായി, പ്രാരബ്ധമായി പറയണ്ട. അത് കഴിഞ്ഞ് ഗുരു തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ചോദിച്ചു, ഇവിടെ ഒരു ഗോപാലൻ ഉണ്ടായിരുന്നേ, എന്റെ ശിഷ്യൻ, അങ്ങോരെ എവിടേക്കാ പോയെന്നറിയോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ തന്നെയാണ് അത് എന്ന് പറയാണ്. അപ്പോ എത്ര സാത്വികനായിരുന്നാലും എപ്പോഴാണ് അല്ലെ അങ്ങനെ നശിച്ചു പോവാ എന്ന്, താഴോട്ട് വീഴുക, അധപ്പതിച്ചു പോവാ എന്നറിയില്ല, ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഈ രത്നാകരൻ അല്ലെ രാമായണം രചിച്ച വാൽമീകിയായി മാറിയത് നമ്മൾ പറയണ കഥ വേറെയാണ് അല്ലെ. ഇവിടെ നാരദ മഹർഷിയുടെ ഉപദേശമാണ് എന്നാ പറയണേ. താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. നമുക്കറിയാം ആ രാമായണത്തിലെ കഥയൊക്കെ. അപ്പോ ഈ ക്രൂര കർമ്മങ്ങളൊക്കെ ചെയ്തു വന്ന ആ രത്നാകരൻ ഇത് ആർക്കു വേണ്ടി ചെയ്യുന്നു? കുടുംബത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോ, നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം എന്ന് പറഞ്ഞു അല്ലെ. വീട്ടുകാരോട് ചോദിച്ചപ്പോഴോ അവരൊന്നും ഏറ്റെടുത്തില്ല. അങ്ങനെ എന്താണ്, മനസ്സ് മാറി അല്ലെ. എന്നിട്ട് പിന്നീടാണ് രാമായണം ഒക്കെ രചിച്ച വലിയ. അപ്പൊ തമോ ഗുണത്തിലുള്ള ആൾക്ക് ശുദ്ധ സത്വഗുണത്തിലെത്താനാവും എന്ന് കാണിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി, ഒന്നാമത്തെ ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ആത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? നാലാമത്തെ ശ്ലോകമാണ്. നാലാമത്തെ. എല്ലാവരും നോട്ട് ചെയ്തോളൂ. സർവയോനീഷു കൗന്ദയ മൂർധത സംഭവന്തീയ
താസാം വാസവബ്രഹ്മണോ നിരഹം എന്താ ബീജപ്രദപിതാ സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയ താസാം ബ്രഹ്മ മഹോദ്യ നിരഹം ബീജപ്രദപിത. ആ അഹം ബീജപ്രദപിത എന്ന് പറയണേ, ഞാനാണ് എല്ലാത്തിന്റെയും ബീജം ദാതാവായ പിതാവ് എന്ന് 4-ാമത്തെ ശ്ലോകത്തില്. പിന്നെ ആകെ എത്ര തരം അതെങ്ങനെ ജീവാത്മാക്കളുണ്ട്? മാതാജി? എത്രയാ? ഭൗതികവും ആത്മീയവുമായ 84 ലക്ഷം. ആ എന്താ ഒരു മാതാജി എന്താ പറഞ്ഞേ? ഭൗതികവും ആത്മീയവുമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തക്കൾ. അത് എഴുതണോ ഒന്നാമത്തേന്? വേണ്ട വേണ്ട, അത് വേണ്ട, വേണ്ട. അത് വേണ്ട. 4-ാമത്തെ ശ്ലോകത്തിന്റെ എഴുതിയാ മതി. ആ ശരി. അത് 4-ാമത്തെ ശ്ലോകത്തിൽ തന്നെയാണ് മാതാജി. കുന്തിപുത്ര, നാനാരൂപേണയുടെ ജീവമാർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയെ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ പ്രദാതാവായ പിതാവ് ഞാൻ തന്നെ. ആ അതിന്റെ അത് ആ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്ലോകത്തിന്റെ എഴുതിക്കോളൂ. അർത്ഥം ആ അർത്ഥം ചോദിച്ചിട്ടില്ലല്ലോ. ഇത് ഏത് ശ്ലോകത്തിലാണെന്നല്ലേ? ശ്ലോകം ചോദിച്ചിട്ടുള്ളൂ മാതാജി. അപ്പൊ ഇത് എഴുതിയാ മതി. ആ അടുത്തത് ഭൗതിക 84 പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതല്ല? ഏതാ? തമോ ഗുണങ്ങൾ. തമസ്. അതെ. ഏത് ഗുണത്തിൽ ഉൾപ്പെടുന്നു? ഏതാ? മൂന്നാമത്തത് രജസ്. രജോ ഗുണത്തില് തേനീച്ച കൊറേ വർക്ക് ചെയ്യും അല്ലേ, കഠിന പ്രയത്നം ചെയ്യണ ആളാ. അപ്പൊ രജോ ഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? എങ്ങനെയാ? സത്വഗുണം വിശുദ്ധമാകിയാൽ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ആ അതെ. മാതാജി ഒന്നും കൂടെ പറഞ്ഞിടും. അത് സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ശ്ലോകം 6-ന്റെ വ്യാഖ്യാനം. ഇത് അവിടെ സ്ക്രീനിൽ നോക്കിക്കോളൂ. വേറെ ശ്ലോകം 14-26 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താ? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. എങ്ങനെ? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. സ്ക്രീനിൽ നോക്കിക്കോളൂ വേണമെങ്കിൽ. അടുത്തത് താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെങ്കിലും? എന്താ? ജ്ഞാനജന്യമായ തമോ ഗുണം സർവ്വ ശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. തമോ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടും. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാവും. ഏതെഴുതിയാലും കുഴപ്പമില്ല, അവിടെ ഉണ്ട്, ഈ ശ്ലോകത്തിലും ഉണ്ട്. അധമമായ തമോ ഗുണത്തെ നീചമെന്ന് അതെഴുതാവോ മാതാജി? അതെഴുതണ്ട, ഇതിപ്പോ സ്ക്രീനിലുള്ളത് എഴുതിക്കോളൂ. പിന്നെ രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ. ഇവിടെയാണ്. അതിയായ ആസക്തി, ഫലോത്തിഷ്ഠ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം. അതെ അതെ. ഇവിടെ സ്ക്രീനിൽ നോക്കിക്കോളൂ. അടുത്തത് ഏതാ? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ഏതാ? സത്യലോകം. ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം, രണ്ടുപേരും പറയും.
അടുത്തത് 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? എന്താ? ഏതൊന്ന് അറിഞ്ഞുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി വീണ്ടും അർജുനനോട് പറയാമോ? ആ അതെ, വീണ്ടും നിനക്ക് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയണത്. സ്ക്രീനിൽ നോക്കിക്കോളൂ. എന്താ? ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 14:1 ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ശരി മാതാജി. മാതാജി, 8ാമത്തെ രാജസ സ്വഭാവയുടെ ലക്ഷണങ്ങൾ ഒന്നും കൂടെ സ്ക്രീനിലൊന്ന് കാണിച്ചു തരും. ആ മാതാജി ഇത് കംപ്ലീറ്റ് ആയില്ല. അയ്യോ. ഓക്കെ മാതാജി. എവിടെയത് കാണുന്നില്ല. രജോ ഗുണം ഇതാ. കഠിനമായ പ്രയത്നം നടത്താൻ എല്ലാം കിട്ടിയോ അപ്പോ? എല്ലാം കിട്ടി. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ പറഞ്ഞു മാതാജി. ഏതാ? മൂന്നാമത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ ആരെങ്കിലും. സത്വം, രജസ്, തമസ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാമെന്ന്? സത്വം, രജസ്, തമസ്. അഞ്ചാമത്തെ ഒന്ന് പറഞ്ഞുതരാം. അഞ്ചാമത്തെ സത്വഗുണം വിശുദ്ധമാകയാൽ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഒന്ന് സാവധാനം പറഞ്ഞു. സത്വഗുണം വിശുദ്ധമാകയാൽ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുന്നു. ഇതിട്ടാ മതി, എന്നാലും നോക്കി എഴുതായിരുന്നു. സ്ക്രീനിൽ ഇട്ട് തന്നിട്ടുണ്ടേ നോക്കി എഴുതാൻ മതി. മനസ്സിലാവുന്നില്ല. സത്വഗുണത്തിന്റെ ഇതാ സത്വഗുണം. കഴിഞ്ഞോ? ഒരു മിനിറ്റ് മാതാജി. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ ഇനി ചോദിക്കാൻ? ഇല്ല. ഹരേ കൃഷ്ണ.
എല്ലാവർക്കും ശരി പ്രണാമം. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം.